وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ദിൽഹിജ്ജ മാസം സമാഗതമായതോടുകൂടെ ഈമാനികമായ ഊർജവും ആത്മീയ വളർച്ചയും നേടിയെടുത്തവരാണ് നാം ഓരോരുത്തരും. ഇന്നലെ വരെ ചെയ്ത നന്മയും ഇന്ന് ചെയ്യാൻ പോകുന്ന നന്മയും ഇനി ജീവിതത്തിൽ പകർത്താനിരിക്കുന്ന ഓരോ സൽപ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുന്ന പുണ്യ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കോവിഡ് എന്ന മഹാമാരിയുടെ കാലത്ത് വീണ്ടും ദുൽഹിജ്ജ മാസം നമ്മിൽ സമാഗതമാകുമ്പോൾ, കഴിഞ്ഞ വർഷത്തെ ദുൽഹിജ്ജ കോവിഡിൻ്റെ കാലത്ത് തന്നെയായിരുന്നു. ഈ വർഷ ദുൽഹിജ്ജയും നമ്മിലേക്ക് സമാഗതമായിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ഹാജിമാർ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പുണ്യഭൂമിയിൽ എത്തിച്ചേരേണ്ടതായിരുന്നല്ലോ. പക്ഷേ സാഹചര്യം അനുവദിക്കാത്തത് കൊണ്ട് നമ്മുടെ നാടുകളിൽ നിന്നുമൊന്നും ഹാജിമാർക്ക് പുണ്യഭൂമിയിൽ പോകാൻ കഴിഞ്ഞില്ല. പക്ഷെ നമുക്കൊക്കെ അവിടെ എത്തിയ പ്രതിഫലം അല്ലാഹു നൽകട്ടെ ആമീൻ എന്ന് പ്രാർത്ഥിക്കാം. വരും വർഷങ്ങളിൽ പുണ്യഭൂമിയിൽ പോകാനുള്ള സാഹചര്യം നമുക്ക് അനുകൂലമാക്കി തരട്ടെ ആമീൻ യാദൽ ജലാലി വൽ ഇക്റാം. പുണ്യ ദുൽഹിജ്ജ മാസത്തിൽ നാം ചെയ്യേണ്ട ഓരോ നന്മകളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഖുർആൻ വളരെ കൃത്യമായി മുടങ്ങാതെ ഓതുന്നവരാണ് നമ്മളെല്ലാവരും. വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചുകൊണ്ട് ഖുർആൻ പതിവായി പാരായണം ചെയ്യുന്നവരാണ്. അള്ളാഹു നിലനിർത്താൻ തൗഫീഖ് തരട്ടെ ആമീൻ. പല തിരക്കുകളുണ്ടാകും. തിരക്കുകൾക്കിടയിലും വിശുദ്ധമേറിയ ഖുർആൻ പാരായണത്തെ പതിവാക്കി ജീവിതത്തെ ധന്യമാക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം നമുക്കുണ്ടാകും. ദുൽഹിജ്ജ 1 മുതൽ 1-ാമത്തെ രാവ് മുതൽ 10-ാമത്തെ രാവ് വരെ എല്ലാ രാത്രിയിലും ഓതൽ സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. സൂറത്തുൽ ഫജ്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, എങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം എല്ലാ രാത്രിയിലും സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നതായിട്ട് കാണാം, സൂറത്തുൽ ഫജ്ർ ഒരാൾ 70 തവണ പാരായണം ചെയ്താൽ, 70 പ്രാവശ്യം സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താൽ അവൻ്റെ കടങ്ങൾ അതുവഴി അള്ളാഹു വീട്ടിത്തരുന്നതാണ്. മാനസിക പ്രശ്നങ്ങൾ അള്ളാഹു നീക്കിത്തരുന്നതാണ്. 70 തവണ ഓതി സർവശക്തനിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു, റബ്ബേ നീ എൻ്റെ കടങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കിത്തരണേ എന്ന്. അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്തിട്ട് അത് വെള്ളത്തിലൂതി ആ വെള്ളം കുടിക്കുകയും ആ വെള്ളം നാം ഏതൊരു നന്മയ്ക്കാണോ ഉപയോഗിക്കുന്നത്, രോഗശമനത്തിന് വേണ്ടിയും മറ്റും ഒരു വലിയ ഔഷധമായിട്ട് നമുക്കത് മാറുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ വീണ്ടും വിശദീകരിക്കുന്നതായിട്ട് കാണാം, സന്താന സൗഭാഗ്യമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അള്ളാഹുവേ അവർക്കു നീ സാലിഹായ മക്കളെ എത്രയും പെട്ടെന്ന് നൽകണം റഹ്മാനെ. നീ നമുക്ക് നൽകിയ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കി ആഫിയത്തുള്ള ദീർഘായുസോടെ നിലനിർത്തണം റഹ്മാനെ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ സന്താന സൗഭാഗ്യത്തിന് വേണ്ടി നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ 70 പ്രാവശ്യം സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്തിട്ട് സർവ്വലോക രക്ഷിതാവിലേക്ക് പ്രാർത്ഥിക്കുകയും ഭാര്യയുമായി അവൻ ബന്ധപ്പെടുകയും ചെയ്യുമ്പോൾ അല്ലാഹു തആല സ്വാലിഹായ സന്താനം അവന് നൽകുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഇതൊറ്റൊരു ദിവസം കൊണ്ട് തന്നെ പൂർത്തിയാക്കണമെന്നില്ല. പ്രത്യേകിച്ച് 70 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ 1-2 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇനി സന്താന സൗഭാഗ്യത്തിന് വേണ്ടി വിശുദ്ധമേറിയ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കഴിയുമെങ്കിൽ രാവിലെ തുടങ്ങി വൈകുന്നേരമാകുമ്പോഴേക്ക് തീർത്ത് അത് വ്യാഴാഴ്ച ദിവസമോ വ്യാഴാഴ്ച സുബ്ഹി മുതൽ ഓതാൻ തുടങ്ങിയാൽ ഇടവേള വെച്ചെങ്കിലും വൈകുന്നേരമാകുമ്പോഴേക്ക് 70 പൂർത്തിയാക്കാൻ കഴിയുമല്ലോ. അങ്ങനെ വെള്ളിയാഴ്ച രാവ് അല്ലാഹു തആല അവന് സ്വാലിഹായ സന്താനം നൽകാനുള്ള സൗഭാഗ്യത്തിനുള്ള ഒരു അവസരത്തിലേക്ക് അവൻ എത്തിക്കുക. അല്ലാഹു തൗഫീഖ് തരട്ടെ ആമീൻ.
അതല്ലെങ്കിൽ ഞായറാഴ്ച പകൽ ഓതാൻ തുടങ്ങി ഞായറാഴ്ച അസ്തമിച്ച് തിങ്കളാഴ്ച രാവിലേക്ക് തീർക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച രാവിൽ അള്ളാഹു തആല അവന് സന്താന സൗഭാഗ്യം നൽകിയാലും അള്ളാഹു തൗഫീഖ് തരട്ടെ. ഏതായാലും വളരെ പുണ്യമുള്ള ഒരു നന്മയാണ് സൂറത്തുൽ ഫജ്ർ എന്നത്. അതുകൊണ്ട് പതിവായി മുടങ്ങാതെ മുറിയാതെ എല്ലാ ദിവസവും പാരായണം ചെയ്യാൻ ഞാനും നിങ്ങളും പരിശ്രമിച്ചാൽ അള്ളാഹു നമുക്ക് ഒരുപാട് സൽപ്രവർത്തനങ്ങളുടെ വഴികളിൽ സമാധാനത്തിന്റെ വഴികൾ അള്ളാഹു നൽകും. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫജ്റിന്റെ അർത്ഥം അതുപോലെ പാരായണവും നിങ്ങളുടെ മുന്നിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് നൽകുകയാണ്. എല്ലാവരും അത് കേൾക്കുകയും പാരായണം ചെയ്യുകയും അർത്ഥം മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തി അതുപോലെ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെ സഹകരണവും എപ്പോഴും ഉണ്ടാവണേ എന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربك سوط عذاب إن ربك لبالمرصاد فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين
وتأكلون التراث أكلا لما وتحبون المال حبا جما كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم وجيء يومئذ بجهنم يومئذ يتذكر الإنسان يومئذ يتذكر الإنسان وأنى له الذكرى يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي صدق الله العلي العظيم. الله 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 الله